ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ബൈ നൗ, പേ ലേറ്റർ. യാത്രക്കാരിയെ ശല്യം ചെയ്ത കേസിൽ ഉൾപ്പെടെ ജാമ്യമെടുത്ത് മുങ്ങിയയാളെ 10 വർഷത്തിന് ശേഷം പോലീസ് പിടികൂടി. മലപ്പുറം പഴമല്ലൂർ മുണ്ടക്കോട് മൻസൂർ അലിയെയാണ് ഷൊർണൂർ റെയിൽവേ പോലീസ് പിടികൂടിയത്. ഇയാൾക്കെതിരെ ഷൊർണൂർ റെയിൽവേ പോലീസിൽ യാത്രക്കാരിയെ ഉപദ്രവിച്ച സംഭവത്തിൽ കേസുണ്ട്. പെരിന്തൽമണ്ണയിൽ കളവ് കേസ്, വണ്ടൂരിൽ ഭാര്യയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസുമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തിയിൽ നിന്ന് പിടിയിലായ മൻസൂറിനെ കോടതി റിമാൻഡ് ചെയ്തു. SI അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. ടൈം കിഡ്സ് പ്രീ സ്കൂൾ, മാന്നന്നൂർ റോഡ്, വാണിയംകുളം. .വ്യൂ ന്യൂസ്. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.